ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ബോസ് ഫൈറ്റ് തുടങ്ങുന്നിടത്തായിരുന്നു വെച്ച് നിർത്തിയത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതുകൂടാതെ മറ്റൊരു ബോസ് ഫൈറ്റ് കൂടി നമ്മൾ ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെക്കൻ്റെ കത്തി കൊണ്ടുള്ള ഒരു കുത്തും അയാളുടെ ഒരു ചവിട്ടൊക്കെ കിട്ടിയപ്പം ആളൊന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മാനിനൊക്കെ ആൾ വലിച്ചെറിഞ്ഞു. തൻ്റെ ആയുധമായ കരിങ്കല്ലിൻ്റെ ഒരു വലിയൊരു എന്താ പറയേണ്ട ഒരു തൂണ് അയാൾ കയ്യിലെടുത്തിരിക്കുകയാണ്. നമ്മളൊട്ടും പിറകിലല്ല കേട്ടോ, ചെക്കന് അമ്പും വില്ലും നമ്മുടെ ആ ബൂമറാം കോടാലിയും കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെ ഇവിടെ നടന്നു. മൂപ്പരുടെ അടി കിട്ടുമ്പോൾ ഗുസ്തി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല, നല്ല പഞ്ഞിക്കെട്ടിയുള്ള അടിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഒഴിഞ്ഞു മാറുകയല്ലാതെ യാതൊരു മാർഗവും ഇവിടെയില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ള, ആദ്യത്തെ ബോസ് ഫൈറ്റ് ജയിക്കാൻ ഗംഭീരമായിട്ടുള്ള ഒരു ഫൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒഴിഞ്ഞു മാറി കണ്ടും കേട്ടും ദൂരത്തോട്ട് നിൽക്കുക, അടി കിട്ടാതെ ഒഴിഞ്ഞു മാറി നിൽക്കുക. പയ്യനിടക്കൊക്കെ അടി കിട്ടുന്നുണ്ട്, നമുക്ക് കാണാം, അടിച്ച് തെറിച്ചു പോകുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഹെൽത്ത് കുറയാത്തത് കൊണ്ട് നമുക്ക് അത് കാര്യമാക്കേണ്ടതേയില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന അടിയാണ് നമ്മൾ നോക്കേണ്ടത്. ദൂരെ നിന്ന് കോടാലി എറിയുക, അയാളുടെ ഹെൽത്ത് കുറയ്ക്കുക, ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. മൂപ്പരടിക്കാൻ നോക്കുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറിയതായിരുന്നു, പക്ഷേ അടി കിട്ടിയത് ചെക്കനാണ്. അവിടെ ചപ്പാത്തി പരത്തുന്നത് പോലെ അവനെ പരത്തുന്നുണ്ട്. അങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മളെ ചെക്കനിട്ട് രണ്ട് കൊടുത്തല്ലേ, നമുക്ക് കോടാലി കൊണ്ട് ഒരെണ്ണം കൊടുക്കാം അല്ലേ. അയ്യോ പറ്റിപ്പോയി, ആ കോടാലി തിരിച്ചു കിട്ടാൻ വേണ്ടി കാത്തു നിന്നായിരുന്നു. അതുകൊണ്ടാണ് അടി നല്ല ചെകിടെ തന്നെ കിട്ടി. അടിച്ചു പരത്താൻ നിന്ന് കൊടുക്കാതെ ജമ്പ് ചെയ്തത് വളരെ ഭാഗ്യം. മുൻപ് കാണിച്ച അതേ ഫോള് തന്നെയാണ് ഇപ്പോഴും ഞാൻ കാണിച്ചത്. കോടാലി എടുക്കാൻ നോക്കി, പിന്നെ അത് ബ്ലോക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു അടി. പക്ഷേ നമ്മുടെ ആ ടൈമിംഗ് കറക്റ്റ് ആയില്ല, ഹെൽത്ത് കുറച്ച് പോയി. ഇനി കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കളിക്കേണ്ടിയിരിക്കുന്നു. പാറ്റോസ് ചെക്കനോട് വീമ്പിളക്കിയതാണ്, അതായത് മുന്നോട്ടുള്ള യാത്രയിൽ തന്നെ കൂടെ കൊണ്ടുപോകണമെങ്കിൽ തൻ്റെ കഴിവ് തെളിയിക്കണമെന്നൊക്കെ. ഇപ്പോൾ നമ്മളാണ് നോക്കി നിൽക്കുന്നത്. പയ്യന് പഞ്ഞിക്കിട്ട് നല്ലോണം കിട്ടുന്നുണ്ട്, ക്രാറ്റോസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ദൂരെ നിന്ന് കോടാലി കയറിയുക മാത്രമാണ് ചെയ്യുന്നത്. എങ്കിലും അയാളുടെ ഹെൽത്ത് നല്ലോണം കുറയുന്നുണ്ട്, നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷെ ആ പയ്യനെ അടിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ബോള് തട്ടുന്ന പോലെ തട്ടുന്നുണ്ട് അവനെ. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മൂപ്പരെ കീഴ്പ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ നിൽക്കാത്തത്. കാരണം ഒന്ന് രണ്ട് അടി കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് അവിടെ കഴിയും. എന്നിട്ട് എല്ലാ അടിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അടി കിട്ടുന്നുണ്ട്. നമ്മുടെ ലൈഫും അതേപോലെ തന്നെ മൂപ്പരുടെ ലൈഫ് ഏതാണ്ട് സെയിം ആണ്. നമ്മുടെ ചെക്കൻ ചാടിയൊക്കെ അടിക്കുന്നുണ്ടല്ലേ, അവന് ചവിട്ടി തെറിപ്പിച്ചിരിക്കുകയാണ്. എങ്കിലും നമ്മൾ മഴുകൊണ്ടുള്ള എയർ നല്ല പവർഫുള്ളാണ്, ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റി. പക്ഷെ ആ ഒരു ഫസ്റ്റ് ഇടിയുടെ ആഘാതത്തിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ ഇടി ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഒഴിഞ്ഞു മാറാനും പറ്റുന്നില്ല. നമ്മുടെ ബൂമറാം മഴ നല്ലോണം പ്രവർത്തിക്കുന്നുണ്ട്, അയാളുടെ ഹെൽത്ത് നല്ല രീതിയിൽ തന്നെ കുറയുന്നുണ്ട്. കുറച്ച് ഹെൽത്ത് മാത്രം ഇനി ബാക്കിയുള്ളു. ഒരു പക്ഷേ അടുത്ത ഒരു ഏറ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവനെ കീഴ്പ്പെടുത്താൻ പറ്റും. അയ്യോ എന്നിട്ടും ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഇടിയാണ്, അതിൽ നിന്ന് മാറാൻ കുറച്ച് പ്രയാസമാണ്. കാരണം നമ്മൾ ആ എക്സ് എറിയുന്ന അതിലെ ഒരു കീഴിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അയാളുടെ ഇടിയിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. ഓക്കെ, ഇതാണ് പെർഫെക്റ്റ് മൊമെൻ്റ്, ഇനി പോയിട്ട് നമുക്ക് അവനെ കൊല്ലാൻ കഴിയും. ചെക്കൻ്റെ ഒരു ദേഷ്യം കണ്ടില്ലേ, ആ കത്തിക്കൊണ്ട് കുത്തി കീറുകയാണ്. അത്രയ്ക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് അവനെ, അവൻ്റെ കൺട്രോൾ തന്നെ മുഴുവൻ പോയിരിക്കുകയാണ്. ക്യാരക്ടേഴ്സ് പറയുന്നുണ്ട് നിർത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അവൻ നിർത്തുന്നില്ല. അവസാനം വലിച്ചവനെ അവിടുന്ന് എടുക്കുകയാണ്. ചെക്കനാള് ഭീകരനാണ് ഞാൻ മുമ്പേ പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിശ്വസിച്ച് കാണില്ല. ഒരു മാനിനെ കൊല്ലാൻ മടിച്ചു നിന്ന പയ്യനാണ് ഇപ്പോൾ വെറി കൊണ്ട്, യുദ്ധ വെറി കൊണ്ട് അയാളുടെ ദേഷ്യം കൊണ്ട് കുത്തി കീറാൻ നോക്കുകയാണ്. അയാൾ പിടിച്ചു വെക്കാൻ നോക്കിയിട്ട് അയാൾ നിൽക്കുന്നില്ല, കണ്ടില്ല ആ പയ്യൻ കളിച്ച് കാണിച്ചു കൂട്ടുന്നത് കാണുന്നില്ലേ. അവസാനം ക്രാറ്റോസ് അവരോട് പറഞ്ഞു, ഇത്ര ദേഷ്യം കൊണ്ട് നിൽക്കുന്നത് നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ചെക്കൻ എന്താണ് ചോദിക്കുന്നത് അറിയാമോ, നിങ്ങൾ സീരിയസ് ആയിട്ടാണ് പറയുന്നത്? ഞാൻ ആ മാനിനെ കണ്ടുപിടിച്ചു, ഇവനെ കൊല്ലാൻ സഹായിച്ചു, എന്നിട്ട് എന്നെ കൊണ്ടുപോകുന്നില്ല എന്നാണോ പറയുന്നത്? അവന് ശരിക്കും ദേഷ്യം വന്നു. പയ്യൻ എന്തൊക്കെ പറഞ്ഞിട്ടും ക്രാക്ടോസ് പറയുകയാണ് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അവൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഇത് ഒരുപാട് നാളായി യൂസ് ചെയ്തിട്ട് അമ്മ പണ്ട് പഠിപ്പിച്ച ആ സമയത്ത് യൂസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഉപയോഗിക്കാൻ പറ്റാത്തത്. എന്നിട്ടും ക്രാക്ടസ് പറയാണ്, നീ റെഡിയല്ല, നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. ആക്ട്രസിന് ട്രെയിനിങ് കൊടുക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനുവേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ ഭാര്യയുടെ ചിത അവിടെ എരിഞ്ഞു തീർന്നിട്ടുണ്ടാവും. ഒരുപക്ഷെ കുറച്ച് നേരത്തേക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക എന്നൊരു ഉദ്ദേശം കൂടി ക്രാക്ടോസിന് കണ്ടേക്കാം. എങ്കിലും ഇവിടെ നിർണായകമായ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, ഇനി പോകുന്ന സ്ഥലങ്ങളിലേക്ക് ചെക്കനെ കൂടെ കൊണ്ടുപോവില്ല. ആ ഇവിടെ എനിമീസ് നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്, അവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മഴ തന്നെ ധാരാളമാണ്, അവിടെ നിന്ന് ഒരാൾ വരുന്നുണ്ട്, വൺ ബൈ വൺ ആയിട്ടാണ് വരുന്നത്. എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് നമ്മളെ ആക്രമിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മഴ തന്നെ ധാരാളമാണ്.
കറക്റ്റായിട്ട് വളരെ ഫാസ്റ്റായിട്ട് എനിമീസിൻ്റെ ശരീരത്തിൽ തന്നെ ആ പോയിന്റ് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ എനിമീസിനെ ഇല്ലാതാക്കാൻ കഴിയും. വളരെ സിമ്പിളാണ് ഗൈസ്. ഇവിടെ പച്ച നിറത്തിൽ കാണുന്നതൊക്കെ നമ്മുടെ ഹെൽത്താണ്. നമ്മുടെ ഹെൽത്ത് ഫുള്ളാണെങ്കിൽ അത് കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ കളക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അവിടെ ഒരു ഡോർ കാണുന്നുണ്ട്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് എനേബിൾ അല്ല. ഇപ്പം നമുക്കത് തുറക്കാൻ കഴിയില്ല, എങ്കിലും ജസ്റ്റ് അവിടെ പോയിട്ട് ഒന്ന് നോക്കുകയാണ്. ഇത് കുറച്ച് ഗെയിമിൻ്റെ കുറച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാലുള്ള ഭാഗത്താണ് നമുക്ക് ഈ ഡോർ എനേബിൾ ആയിട്ട് വരുന്നത്. അപ്പോഴാണ് മാത്രമാണ് അവിടെ പോകാൻ കഴിയുന്നത്. ഇനി കൂടുതൽ നേരം ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ജസ്റ്റ് നമ്മളൊരു പുതിയ ഡോർ കണ്ടുപിടിച്ചു, അത്രയേ ഉള്ളൂ. തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം. ഗൈസ് റെഡിയായി നിന്നോളൂ, ഇവിടെ മറ്റൊരു ഫൈറ്റ് കൂടെയുണ്ട്. എനിമീസ് പോകുന്ന സ്ഥലത്തൊക്കെ ഉണ്ട് അല്ലേ. ഞാൻ എൻ്റെ നോർമൽ ശൈലിയിൽ തന്നെയാണ് ഇവരെ ഇല്ലാതാക്കാൻ പോകുന്നത്. അയ്യോ, മറ്റേയാള് ഓടി അടുത്തെത്തിപ്പോയി, അല്ലാണ്ട് ഇനി അവനെ അടിക്കാതെ രക്ഷയില്ല. വളരെ സിമ്പിളായിട്ട് കൊല്ലാൻ പറ്റുന്നുണ്ട് അല്ലേ. അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള എനിമീസ് ഒന്നും അല്ല ഇവ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊല്ലാൻ കഴിയും. എന്താ പറയുക, ശിശുക്കളാണ്, ഞാഞ്ഞൂലുകൾ എന്ന് പറയാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഇനി രണ്ട് പേർ കൂടെ ഉണ്ട്. അവൻ്റെ വെട്ട് നമുക്ക് കൊണ്ടിട്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് വെട്ടിന്, മൂന്ന് വെട്ടിന് ഇവന്മാരുടെ കഥ കഴിയുന്നുണ്ട്. മറ്റവരും ഓടി വരുന്നുണ്ട്, നമുക്ക് തടുത്തു വെച്ചു. 1, 2, 3 മൂന്ന് വെട്ടിന് അവന്മാരുടെ കഥ കഴിയുന്നുണ്ട്. നമ്മുടെ കേമ, ഇവനാള് കൊള്ളാലോ, ഒറ്റ വെട്ട് പോലെ അവന് കൊള്ളുന്നില്ല, എല്ലാ വെട്ടും അവൻ തടുത്തു കളയുന്നുണ്ട്. കാരണം അവൻ്റെ ഒരു മഞ്ഞിൽ പൊരിഞ്ഞൊരു ശരീരമാണ് അല്ലെ, ഒരു ബ്ലൂ കളറിലാണ് നമ്മൾ കാണുന്നത്, ഒരു മഞ്ഞു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അവന് വെട്ടുകൊള്ളുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ആയുധം വെച്ചിട്ട്, മഴ വെച്ചിട്ട് അവന് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ എത്ര വെട്ട് വെട്ടിയാലും കണ്ടില്ലേ, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മുടെ പയ്യൻ്റെ അമ്പ് അവനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ അമ്പ് കൊള്ളുമ്പോഴും ഇതിൻ്റെ ഹെൽത്ത് കുറയുന്നുണ്ട് അല്ലേ. നമ്മുടെ വെട്ടവനെ ഏൽക്കുന്നില്ല, നോക്കിക്കോളൂ. ഒരു അമ്പ് കൊള്ളുമ്പോൾ അതിൻ്റെ ഹെൽത്ത് വളരെ കുറഞ്ഞു. മൗസിൻ്റെ സെൻറ്റർ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഇവനെ ഇപ്പം തന്നെ തീർക്കാൻ കഴിയും. പക്ഷേ ഞാനത് തീർക്കുന്നില്ല, അവൻ പയ്യൻ തന്നെ കൊല്ലട്ടെ, കാരണം അവനൊരു ആത്മവിശ്വാസം ഉണ്ടാവട്ടെ. നല്ല താഴ്ചയുള്ള സ്ഥലമാണ് ആട്രിയസ്. ആദ്യം ജമ്പ് ശേഷം പയ്യനെ പിടിച്ച് താഴെ വെക്കുന്നത്. എത്ര പുഷ്പം പോലെയാണ് ആ പയ്യനെ പിടിക്കുന്നത്. ആക്ട്രസിനോട് നിർത്താതെ സംസാരിച്ചു കൊണ്ടാണ് പയ്യൻ വരുന്നത്. പക്ഷെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവനോട് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പൊ തന്നെ അവന് കാര്യം മനസ്സിലായി, ഇനി എന്നെ എവിടെയും കൊണ്ടുപോകില്ല. തല കുനിച്ചുകൊണ്ടാണ് അവൻ വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നത്. ആക്ട്രസ് ഭാര്യയുടെ ചെതുക്ക് സമീപം വരികയാണ്, അതിൽ നിന്ന് അവരുടെ ഏഷ് കളക്ട് ചെയ്യുകയാണ്. ഈ ഒരു നിമിഷത്തിൽ ഇവിടെ ഇപ്പോൾ എന്താണ് പറയേണ്ടത്? ക്രാക്ടോസിന്റെ വിഷമം നമുക്ക് മനസ്സിലാകും. പയ്യൻ അവിടെ വിഷണ്ണനായിട്ട് ഇരിപ്പുണ്ട്. ക്രാക്ടോസ് അവന്റെ അടുത്തേക്ക് പോവുകയാണ്. വീണ്ടും ആ ഒരു വിഷയം തന്നെയാണ് സംസാരിക്കുന്നത്. പയ്യൻ മനസ്സിലാക്കിയിരിക്കുന്നത് അവന് ആയുധം ഉപയോഗിക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഇനി നിന്നെ കൂടെ കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്നതെന്നാണ്. ക്രാക്ടോസ് പറയുകയാണ് അതുകൊണ്ടല്ല, നീ എന്നെ ഒന്ന് ഹിറ്റ് ചെയ്യൂ എന്ന് പറയുന്നു. ചെക്കനാകെ ദേഷ്യത്തിലാണ്. ഇത് അവന് വലിയൊരു കളിയാക്കലായിട്ടാണ് തോന്നുന്നത്. എന്താണ്, എന്നെ കളിയാക്കുകയാണോ, ഹിറ്റ് ചെയ്യാനോ, എന്തിനാണ്? പക്ഷെ ഹിറ്റ് ചെയ്യുമ്പോൾ ക്രാക്ടോസ് തടുത്തു. അവന് നല്ലോണം വേദനിക്കുന്നുണ്ട്. വീണ്ടും ഹിറ്റ് ചെയ്യുന്നു, തടുക്കുന്നു. അപ്പൊ അവൻ എഴുന്നേറ്റ് നിന്നു, വളരെ ദേഷ്യത്തോടു കൂടിയാണ്. പിന്നീട് ഹിറ്റ് ചെയ്യുന്നു, പക്ഷെ അതും തടുത്തു കളയുന്നുണ്ട്. അയാളുടെ ഇത്രയും ബലമിഷ്ടമായ കൈകൾ കൊണ്ടൊന്നും അടിക്കണ്ട, ഒന്ന് വെച്ചാൽ മതിയല്ലേ, അപ്പൊ തന്നെ നമുക്ക് വേദനിക്കും. ഇതാണ് ക്രാക്ടോസ് അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അവന്റെ അവസാനത്തെ ഇടിയുണ്ടല്ലോ, അവന് ശരിക്കും ദേഷ്യം വന്നു. ദേഷ്യം വന്നതുകൊണ്ട് ആ ഇടി ക്രാക്ടോസ് മാറിക്കളയുന്നു, അവൻ വീഴുന്നു. അപ്പോൾ ഇതാണ്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. ഒരു യോദ്ധാവിന് ഏറ്റവും വേണ്ടത് പേഷ്യൻസ് ആണ്.
അതാണ് അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ അവൻ മികവ് തെളിയിക്കാത്തത് കൊണ്ടല്ല അവനെ കൊണ്ടുപോകാത്തത്. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് അല്ലെ? പുറത്ത് ആരോ വന്നിട്ടുണ്ട്, വാതിലിന് മുട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിത് ജോയിസ്റ്റിക്കിലാണ് കളിക്കുന്നതെങ്കിൽ ജോയിസ്റ്റിക്കിൽ വലിയൊരു വൈബ്രേഷൻ അനുഭവപ്പെടും. അയാൾ ആരാണെന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതാണ്, വാതിലിന്റെ അടുത്ത് വെച്ച് വീണ്ടും മടങ്ങി വരുന്നു. കാരണം ചെക്കനെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. അവിടെ ഒരു പ്രത്യേക അറയുണ്ട്, അത് തുറന്ന് അവനോട് അതിലേക്ക് പോകാൻ പറയുന്നു. നല്ലതൊന്നും ആയിരിക്കില്ല പുറത്ത് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഗായ്സ് എന്താണെന്ന് നോക്കാം, അടുത്ത ഒരു ബോസ് ഫൈറ്റിനുള്ള അരങ്ങ് ഇവിടെ ഒരുങ്ങാൻ പോവുകയാണ്. ആള് കാണാൻ ഒരു എലിമ്പനാണല്ലേ, ഒരു തമാശ ലുക്ക് ഉണ്ട്. നമ്മുടെ ജാക്ക് സ്പാരോയുടെ ഒരു ലുക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവനെ ഒന്ന് നോക്കിയിട്ട് പറയാം, ഓ സോ മച്ച് ബിഗർ, അതായത് നീ എത്ര വലിയ ആളാണ് അല്ലോ, സൈസിൽ വലിയ ആളാണല്ലോ. ശരിക്കു പറഞ്ഞ അവനൊന്ന് ആക്കിയതാണ്. ആളൊരു ഫൈറ്റിങ്ങിന് തയ്യാറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്രാറ്റോസിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ പലതും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മല്ലന്മാധവൻ അത്ര കാര്യമാക്കുന്നില്ല. നീ പോടാ ചെറുക്ക, നീ എന്റെ ഒരു അടിക്കില്ല, അതുകൊണ്ട് തടി കേടാക്കാതെ വേഗം വിട്ടോ. പക്ഷെ അയാൾ വിടുന്ന ഭാവമില്ല, വെല്ലുവിളിക്കാണ്, വാടാ ഫൈറ്റിങ്ങിന് വാ. പക്ഷെ ക്രാറ്റോസിന് അത്ര എളുപ്പത്തിലൊന്നും അയാൾക്ക് ദേഷ്യം പിടിപ്പിക്കാൻ കഴിയില്ല. അയാൾ നല്ല മനക്കെട്ടിയുള്ള ഒരു മനുഷ്യനാണ്. അല്ല പിന്നെ ഇതെന്താണ്, വരുന്നവരോടും പോകുന്നവരോടൊക്കെ നീ എന്നോട് ഫൈറ്റിങ്ങിനുണ്ടോ എന്ന് പറയുമ്പോൾ ഫൈറ്റ് ചെയ്യാൻ പോവാണോ? അവന്റെ മുന്നിൽ നേരം നെഞ്ചു വിരിച്ച് നിന്ന് പറയാണ്, പോടാ വീട്ടിൽ പോടാ. നിന്നോട് ഒന്നുകൂടെ പറയുകയാണ്, വീട്ടിൽ പോടാ ചെറുക്കാ. പക്ഷെ ഗൈസ്, അടി ഇരുന്ന് വാങ്ങാൻ വരുന്നവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമോ? അവൻ പോകാൻ ഒരുക്കമില്ല, പകരം എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയേ. ശരിക്കു പറഞ്ഞ ദേഷ്യം പിടിപ്പിക്കുകയാണ്. പക്ഷെ അവന്റെ ആ ഒരു അടിയൊക്കെ പുല്ല് വിലയാണ് അവൻ കൊടുക്കുന്നത്. കൈ പിടിച്ച് കണ്ടില്ലേ ആ എലുമ്പനെ പോലെയുള്ള കൈ, ഒരൊറ്റൊന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞല്ലേ വീട്ടിൽ പോവാൻ, ഇനിയെങ്കിലും ഒന്ന് പോടാ ചെറുക്ക. ചങ്ങായിനെ വീണ്ടും എഴുന്നേൽപ്പിച്ചൊന്ന് പൊട്ടിക്കാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അവൻ പറയുകയാണ്, ഇനി എന്റെ ടേൺ ആണ്. ഗായ്സ് വന്നിരിക്കുന്നത് നിസ്സാരക്കാരനല്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് കഴിഞ്ഞു പോയ ബോസ് ഫൈറ്റിംഗ് അല്ല ഇത്, വളരെ ടഫായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് ആണ്, റിയൽ ഫൈറ്റിംഗ്. ഏതാണ്ട് 10 മിനിറ്റ് കഴിയും ഇയാളെ ഒന്ന് കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിയണമെങ്കിൽ. ഒരു റിയൽ ഹാർഡ് ഫൈറ്റ്. ഒരു ബോസ് ഫൈറ്റിങ്ങിന്റെ അങ്ങേയറ്റത്ത് ത്രില്ല് നമുക്ക് ഈ ഒരു ഫൈറ്റിങ്ങിലൂടെ അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ 5.1 സറൗണ്ട് സൗണ്ടോടുകൂടി ഈ ഫൈറ്റിംഗ് ആസ്വദിക്കൂ. അതിനിടയിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് ഒരു ഇന്ററപ്റ്റിംഗ് ഉണ്ടാക്കുന്നില്ല, ഒരു കമന്ററി ഇല്ല. ഈ ഫൈറ്റ് നിങ്ങൾ അവസാനം വരെ ആസ്വദിച്ച് കാണുക. Why are there two beds in here?
struck a nerve, did I? Who are you hiding? Slow and old. You should never have come to Midgard. So, care to try again? You talk too much. You won't talk? Fine. Maybe whoever it is you've got stashed in that house will. Who is it? Who are you afraid I'll find? Let's find out. Sent me here. I just needed answers, but you had to act all proud. Throw whatever you have at me. I'll keep coming. That old body will give out. But before I end this, I want you to know one thing. I can't feel any of this. Can't hurt me. Nothing can. This fight is pointless. Your struggle is pointless. It didn't have to be this way. Pathetic! You can't win. I feel nothing. But you feel everything, yet you keep trying. I'm not my brother, and if you'd given me what I wanted, it wouldn't have ended this way. But no. Let's finish this. Can't beat me! I feel nothing!
ഗൈസ് എങ്ങനെയുണ്ടായിരുന്നു? ഒരു ഇടി വെട്ട് ഫൈറ്റ് ആയിരുന്നു അല്ലെ? ശരിക്കും അയാളെ കഴുത്ത് ഞെരിച്ച് കീഴ്പ്പെടുത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു ത്രില്ലിംഗ് ഉണ്ടല്ലോ, ശരിക്കും നമ്മളൊരു ഫൈറ്റ് ചെയ്ത് ഒരാളെ കീഴ്പ്പെടുത്തിയ അനുഭവം നമുക്കുണ്ടാവും. ഗോഡ് ഓഫ് വാറിലെ ഏറ്റവും മികച്ച ഫൈറ്റുകളിൽ ഒന്നാണിത്. നിങ്ങൾ തീർച്ചയായും ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ മറന്നുപോയി, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും സബ്സ്ക്രൈബുകളും അതേപോലെ തന്നെ ലൈക്കുകളുമാണ് വീഡിയോനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൂടുതലായിട്ട് എത്തിക്കുന്നത്. ഒരു ഗംഭീര ഫൈറ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ക്രാക്ടോസ് വളരെ ടയേർഡായിട്ടുണ്ട്. നമുക്ക് കാണാം അയാളുടെ ഹെൽത്ത് കംപ്ലീറ്റ്ലി കുറഞ്ഞിട്ടുണ്ട്. ശരീരങ്ങളിൽ ആ വൈറ്റ് ശരീരം ഇപ്പോൾ ബ്ലഡിഷ് ആയിട്ട് മാറിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്രാക്ടോസിന് രണ്ട് ഭാര്യമാർ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യ ഭാര്യയുടെ ആഷസ് ശരീരത്തിൽ തേച്ചത് കൊണ്ടാണ് അയാൾക്കൊരു പ്രത്യേക തരത്തിലുള്ള കളർ വന്നത് എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും നമുക്കറിയാം അയാൾ ഒരു അത്ഭുത സിദ്ധിയുള്ള മനുഷ്യനാണ്, അമാനുഷികമായ പവറുകളുള്ള. എനിക്ക് ഇദ്ദേഹത്തിന്റെ ശരീരം പണ്ട് പുരാണങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള ഘടോൽഗജനുമായിട്ട് താരതമ്യപ്പെടുത്താനാണ് തോന്നുന്നത്. സി, നമ്മൾ കണ്ടു നിൽക്കെ തന്നെ അദ്ദേഹത്തിന്റെ പവറും അമാനുഷിക ശക്തിയും ഹെൽത്തും എല്ലാം തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ചെക്കൻ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കണം അല്ലെ. അവൻ എന്ത് പറ്റി എന്നറിയില്ല. അയാൾ ആ രഹസ്യ അറയുടെ വാതിൽ തുറക്കുമ്പോൾ ചെക്കൻ ആ നിലത്തോട് പറ്റി നിൽക്കുകയായിരുന്നു അല്ലേ? പേടിച്ചു നിൽക്കുകയായിരുന്നു. എന്തൊക്കെയാണ് പുറത്ത് കേൾക്കുന്ന അടിയുടെ ഇടിയുടെ ബഹളമായിരുന്നു. അത് മാത്രമാണ് അവൻ കേൾക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അയാൾ വന്ന് വാതിൽ തുറന്നപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ കരുതി. അത് മുഴുവിപ്പിക്കുന്നില്ല. അവൻ കരുതിയത് ഒരുപക്ഷെ ഇയാൾ മരിച്ചു പോയിട്ടുണ്ടാവും എന്നാണ്. ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. ഇവിടെ ഒരു വല്ലാത്ത വിഷമഘട്ടത്തിലാണ് ക്രാറ്റോസ് പെട്ടിരിക്കുന്നത്. എതിരാളികൾ വീട്ടിൽ അന്വേഷിച്ചു വന്ന സ്ഥിതിക്ക് ഇനി പയ്യനെ അവിടെ നിൽക്കുന്നത് അത്ര ബുദ്ധിയല്ല. അവൻ ആക്രമിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ പോകുന്നിടത്തേക്ക് അവനെ കൂട്ടിക്കൊണ്ടു പോകാതെ യാതൊരു രക്ഷയുമില്ല. ഗൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അങ്ങ് ദൂരെയായി കാണുന്ന ആ മലമുകളിലേക്കുള്ള ഒരു ദീർഘയാത്രയാണ് അവർ നടത്താൻ പോകുന്നത്. കൂട്ടത്തിൽ ചെക്കനുമുണ്ട്. യാത്രയുടെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ, സീ യു നെക്സ്റ്റ് ടൈം.